അപ്പം നമുക്ക് നേരെ പോവാം. മറ്റേ പടത്തിലൊക്കെ കാണിക്കുന്ന പോലെ ഡോറുണ്ട് തുറന്ന് എന്നിട്ട് ഇതിൻ്റെ അടക്കുക. ദൈവം നിങ്ങൾക്കൊന്ന് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കുണ്ടാവും. അതെ, അത്രേ ഉള്ളൂ. അതിന് നമ്മൾ അസൂയപ്പെടല്ലേ വേണ്ടത്. അസൂയക്കാരോടെ കൂടുതലുണ്ട്. അതൊന്നും നടക്കൂല. എല്ലാം പോലെ എന്ത് എല്ലാവർക്കും കിട്ടട്ടെ. എന്താ ഇനി വരാനുള്ളത്? അതാണ്. 2 വയസ്സിന് മുകളിലുള്ള ആടുകൾ ക്രോസ് ചെയ്താലാണ് പക്ക ക്വാളിറ്റി ഉള്ള ആടുകൾ, നല്ല കുഞ്ഞുങ്ങളെ കിട്ടും. നാടൻ സ്റ്റൈലില്ല. കാരണം ഉയർത്തിണ്ടാക്കി, കാരണം സൂര്യപ്രകാശം ഇറങ്ങി കൂട്ടിലിറങ്ങിയിട്ട് കയറി പോകണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ സ്വാഗതം പറഞ്ഞാൽ ഞാനല്ല, നമ്മളെ ഇവിടെ ഒരു ആട് ഫാമിക്ക് വന്നപ്പോൾ കുറേ ആളുകൾ, വലിയ ആടുകളുണ്ട്, അവരാണ് പറയാൻ പോണത്. അതൊന്ന് പറഞ്ഞ ഏതാണ്? അപ്പോൾ ഇവരൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സ് ആണല്ലേ. ഞാൻ ഇവിടുന്ന് എല്ലാവരും ഫോണും പിടിച്ച് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വന്നിട്ടുള്ള പറഞ്ഞാൽ ഒരു ആടിൻ്റെ ഫാമിക്കാണ്, ഒന്നും പറയാനില്ല, പക്കയാണ്. അപ്പോൾ ഈ ആടിൻ്റെ ഫാമും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ എന്താ, ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ്, അത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അല്ല, ലൈക്കൊക്കെ അടിക്കാൻ പറയില്ലേ? അപ്പോൾ എല്ലാവരോടും ലൈക്കൊക്കെ അടിക്കാൻ വന്നത്. അപ്പോൾ നേരെ വീഡിയോക്ക് പോവാം. അപ്പോൾ നമുക്ക് നേരെ പോവാം. മറ്റേ പടത്തിലൊക്കെ കാണിക്കുന്ന പോലെ ഡോറുണ്ട് തുറന്ന് എന്നിട്ട് ഇതിൻ്റെ അടക്കുക. യെസ്. അപ്പോൾ നമ്മൾ ഫാമിൻ്റെ അകത്തേക്ക് കയറുമ്പോഴുള്ള ഒരു കാഴ്ചയാണ്. കണ്ടില്ലേ, ഇവിടെ നോക്കുമ്പോൾ കണ്ട വേറൊരുത്തിന് കൊടുത്ത ഫുഡിൽ നിന്ന് അടിച്ചു മാറ്റുന്ന ഒരാട് അപ്പുറത്ത് കണ്ടില്ലേ. പിന്നെ ഇവിടെ ഇവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഫാം തന്നെ ഉണ്ടോ. കണ്ട ഈ ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിലും, പിന്നെ ഈ ഒരു ഏരിയയിൽ, പിന്നെ അതുപോലെ തന്നെ കണ്ട അവിടെയൊക്കെ നമ്മൾ കയറി വരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കൊടുക്കണതാണ്. പിന്നെ ആള് കരീംക്ക ഇവിടെ ചെല്ലോ ഭായി, കരീംക്ക ഇല്ലെന്നാ പറഞ്ഞു തോന്നുന്നു. ഇവിടെ വേറെ അടിപൊളി സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇനി അവർ വന്നിട്ട് എന്താണ് ഈ ഫാമിൻ്റെ പേര്, കാര്യങ്ങൾ ഒക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇവിടെയൊക്കെ ഭയങ്കര ജാബീൽ ഫാം ഹൗസ് തിരൂരാണ്, മീനടത്തൂര്. തിരൂരിന്ന് 5 കിലോമീറ്റർ, താന്നൂരിന്ന് വരികയാണെങ്കിൽ ഒരു 7 കിലോമീറ്റർ. എത്ര വർഷം ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്? ഞങ്ങളിപ്പോൾ 1 വർഷമായിട്ടുള്ളൂ തുടങ്ങിയിട്ടത്. ഞങ്ങൾ പ്രവാസികളായിരുന്നു, പിന്നെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ കർഷകരാണ്. ഇത് ഞങ്ങൾ അവിടെ നിന്നുള്ള പ്ലാനിങ്ങോട് കൂടെ വന്നതന്നെയാണ്, ഗൾഫിൽ നിന്ന് പ്ലാനിങ്ങോട് കൂടെ വന്നതാണ്. ഇപ്പോൾ കാക്കണ്ട് ഹുസൈൻ ഭായി, ഞങ്ങൾ അവിടുന്ന് എല്ലാ തയ്യാറെടുപ്പോട് കൂടെ ഇവിടെ വന്ന് എല്ലാ കേരളത്തിലെ മിക്കവാറും ഫാമുകൾ ഞങ്ങൾ സന്ദർശിച്ച്, നഷ്ടപ്പെട്ടു പോയ ഫാമുകൾ സന്ദർശിച്ച് അവരെ കാര്യങ്ങൾ പഠിച്ച്, രാജസ്ഥാനിൽ പോയി, പഞ്ചാബിൽ പോയി, ഹരിയാനയിൽ പോയി, ഉത്തർപ്രദേശിൽ പോയി, എല്ലായിടത്തും പോയിട്ട് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത് അല്ലേ. അത്രയും ഇപ്പോൾ എങ്ങനെയുണ്ട്, വിജയകരമായിട്ടല്ലേ ഈ ഫാം ഉഷാറായിട്ട് പോകുന്നുണ്ടല്ലേ. അപ്പോൾ എത്ര വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫാമിൽ ചെയ്യുന്നത്? വെറൈറ്റീസ് ഒരുപാട്, 10-20 വെറൈറ്റീസിൻ്റെ മേലുണ്ട്. ഇത് കണ്ടിട്ടൊന്നും ചാടി പിടിച്ചിട്ട് ഇതിലേക്ക് ഇറങ്ങരുത്. പക്കായിട്ട് പഠിച്ചിട്ട് തന്നെ ഇറങ്ങാൻ പാടുള്ളൂ. പഠിക്കണം, മേഖല പഠിക്കണം, കാർഷിക രംഗം പഠിച്ചിട്ട് ഇതിലേക്ക് ഇറങ്ങണം. ഇറങ്ങി വരുന്നവർ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നുണ്ട്, അവരെ വിജയിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്ത് സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു കർഷകൻ വളർന്നു വരണം എന്നുള്ള ആഗ്രഹക്കാരനാണ്. നമ്മൾ ഈ ഫാമിൽ എത്ര നേരമാണ് ഫുഡ് കൊടുക്കുക, എന്തൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞു? ഫുഡ് കൊടുക്കുന്ന നമ്മളെ ക്വാറന്റൈൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ തന്നെ പുറത്തുനിന്ന് ആളുകൾ വരുമ്പോൾ അവരുടെ സിസ്റ്റം തന്നെ നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഞങ്ങൾ വാക്സിനേഷനും കാര്യം കഴിഞ്ഞ് കൊണ്ടുവരുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ തീറ്റ സെറ്റാക്കലാണ് മെയിനായിട്ട്. അതെന്ന് വെച്ചാൽ നാട്ടിലെ ഈ പ്ലാവിലെയും പുല്ലും, അതേപോലെ തന്നെ നമ്മളെ തേങ്ങാ പുണ്ണാക്ക്, ചോളത്തിൻ്റെ ഉമ്മി, പരുത്തി പുണ്ണാക്ക്, കടല പുണ്ണാക്ക്, ഇതൊക്കെ കൂടെ മിക്സായിട്ട് ഒരു 7 ഐറ്റോളം ഫുഡുണ്ട്. അത് മിക്സായിട്ട് രാവിലെ ഒരു 11 മണിക്ക് കൊടുക്കും, ഉച്ചൻ്റെ ശേഷം ഒരു 3:30 മണിക്ക് കൊടുക്കാറാണ്. ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയല്ലേ. ഈ കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് വലുതാക്കി എടുക്കാൻ അല്ലെങ്കിൽ ക്വാളിറ്റി അങ്ങനെ എന്തെങ്കിലും ഉണ്ട് ഇതിന്? അത് നല്ല ആടുകളാകുമ്പോൾ നല്ല കുഞ്ഞുങ്ങളുണ്ടാവും. ഒരുപാട് ആടുകളും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ എനിക്ക് ഇത് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു തോന്നിയിട്ടുള്ളൊരു കാര്യം തന്നെ, എങ്ങനെയുള്ള ആടുകൾ വളർത്തി കഴിഞ്ഞാലാണ് നമുക്ക് ചെറുതായിട്ടൊരു ലാഭം കിട്ടുക? ലാഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മലബാരി, നമ്മളെ തനത് നാടൻ ആടാണ്, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ അത് വളർത്തിയിട്ട് തുടങ്ങലാണ് നന്നാവിരിക്കുക. അത് വളർത്തിയിട്ട് നമ്മൾ തുടങ്ങുക സ്റ്റാർട്ടിങ്. അതിന് സ്റ്റെപ്പായിട്ട് പിന്നെ നമ്മൾ ക്രോസ് ബ്രീഡൊക്കെ മാറുക,
മലബാരി മിക്സ്ഡ് ആക്കിയിട്ട് തുടങ്ങുക, മിക്സ്ഡ് ബ്രീഡിങ്. പിന്നെ ഈ ഫാമിംഗ് മേഖലയിൽ ഏറ്റവും ലാഭമുള്ളതെന്ന് പറഞ്ഞാൽ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ കൊടുക്കലാണ് ലാഭം. 2 വർഷത്തിൽ 3 പ്രസവമാണ് ആടുകൾക്ക്. ഒരാട് 2 വർഷത്തിൽ 3 പ്രസവമല്ലേ? അപ്പോൾ എത്ര കുഞ്ഞുങ്ങളെ കിട്ടുമല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു 10 ആട് വളർത്തുകയെന്നുണ്ടെങ്കിൽ 2 വർഷത്തിൽ എത്ര പോലെ കുഞ്ഞുങ്ങളെ കിട്ടും? ഒരു വർഷം ഒരു 145 മുതൽ 155 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഇവരെ ഗർഭകാലാവധി. നമ്മൾക്ക് ഏകദേശം 2 കുട്ടികളെ ചുട്ടിയായി 20 കുട്ടി അങ്ങനെ തന്നെ ആയി, 40-60 കുട്ടികളായി. 10 ആടാവും ഏകദേശം വളർത്തുകയാണെന്നുണ്ടെങ്കിൽ 10 ആട്. അതാണ് ലാഭം, ഏറ്റവും ലാഭം. നമ്മൾ ഫാമിംഗ് മേഖലയ്ക്ക് ഇറങ്ങുന്ന സമയത്ത് വാരി വലിച്ചുള്ള പൈസ കൂടെ ഇട്ടുകൊണ്ട് വലിയ കൂടും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ ആധുനിക കാലങ്ങളിൽ ചെയ്തിരുന്ന പോലെ, പഴയ കാലത്ത് നമ്മൾ എന്താ ചെയ്തിരുന്നത് അതുപോലെ നല്ല പലക, കവുങ്ങ്, തെങ്ങ്, മുള, ഓലൊക്കെ ഉപയോഗിച്ച് കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് ചെറിയ രൂപത്തിൽ തുടങ്ങുക. സ്റ്റെപ്പായിട്ട് വേണം കയറാൻ. ഒറ്റയടിക്ക് നമ്മൾ പൈസ ഉണ്ടാക്കിയിട്ട് വാരി വെച്ചൊന്നും ചെയ്യാൻ പാടില്ല, അത് നഷ്ടത്തേക്കാണ് പോകുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴേ നഷ്ടമല്ല. നമ്മളെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ പറഞ്ഞു തരുന്നതല്ലേ. നമ്മൾ തന്നെ ഒരു ഡോക്ടറാണ്. അപ്പോൾ നല്ല ക്രോസ് ബീഡ് ആടുകളെ കൊടുന്ന് വളർത്തിയാൽ നല്ല ചെവിയൊക്കെ ഇറക്കമുള്ള കുഞ്ഞുങ്ങൾ, അതൊക്കെ ഇവിടെ ഭയങ്കര ആൾക്കാർ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആടുകൾ, ഇഷ്ടപ്പെടുന്ന ഭംഗിയുള്ള ആടുകൾ ആണല്ലേ. അപ്പോൾ നമ്മൾ ക്രോസ് ബീഡ് കൊണ്ടുവരാൻ തന്നെ നമ്മൾ രാജസ്ഥാനിൽ കൊണ്ടുവരുമ്പോൾ ഒറിജിനൽ ക്രോസ് ബീഡാണത്. കാരണം ശിരോയി ബീറ്റൽ, അല്ലെങ്കിൽ പർപ്പസാരി, തോത്താപ്പേരി, കരോളി, ഇങ്ങനെ ഒറിജിനൽ തമ്മിൽ ക്രോസ് ആയിട്ടുള്ള ക്രോസ് കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നല്ല പാല്, നല്ല ഗ്രോത്ത്, നല്ല ആരോഗ്യമുള്ള നല്ല കുഞ്ഞുങ്ങളെ കിട്ടും. നമുക്ക് കൊണ്ടുവരാറുണ്ട്. അതാണ് കർഷകർക്ക് കൊടുത്തു കൊടുക്കാറുള്ളത്. തീർച്ചയായിട്ടും അത് നല്ല കുഞ്ഞുങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ ഇവിടെ അങ്ങനെയുള്ള വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് കാണിക്കല്ലോ ഇവിടെ ആടുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരാട് 2 കുട്ടിയുമായി വളർത്തി തുടങ്ങുക, പിന്നെ ഒന്നും കൂടെ മേടിക്കുക, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് ആദ്യം നോക്കുക. എന്നിട്ട് പിന്നെ ചെയ്താൽ മതി അല്ലേ? പറഞ്ഞ പോലെ നമുക്കെന്നാ നേരം കാണല്ലേ. ആട് വന്നാൽ നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് ആട് പെട്ടെന്ന് ഒരാഴ്ചനുള്ളിൽ ആട് ഊണ് തീരും. ഞങ്ങളിത് 7ാമത്തെ ലോഡ് കഴിഞ്ഞ് 7ാമത്തെ ലോഡാണിത് വന്നിട്ടുള്ളത് ആണല്ലേ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു പറഞ്ഞ സെക്ഷൻ ഉണ്ടാക്കി നമ്മൾ തനി നാടൻ സ്റ്റൈലിലാണ്. കാരണം ഉയർത്തി ഉണ്ടാക്കി, കാരണം സൂര്യപ്രകാശം ഇറങ്ങി കൂട്ടിലിറങ്ങിയിട്ട് കയറി പോകണം. അപ്പോൾ ആ വെയിൽ ഇതിൻ്റെ ഉള്ളിൽ ഉദിക്കണം. കാറ്റേറ്റം നല്ല വേണം. തുറസായ ഒരു കൂടായിരിക്കണം. ഒക്കെ തന്നെ പുതിയ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഒന്നും വരില്ല. അവർക്ക് ഭയങ്കര ഹാപ്പി. തിക്നെസ്സായ കൂട്ടിലൊന്നും ഒരിക്കലും ആടുകൾ ഇടരുത്. പിന്നെ ഇത് ഫുള്ള് മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുട്ടന്മാർ തന്നെ അവർക്ക് 6 അടി നീളം, 6 അടി വീതിയിലുള്ള, 6 അടി പൊക്കത്തിലുള്ള നല്ല കൂടുകൾ, നല്ല ഉറപ്പുള്ള കൂടുകൾ തന്നെ അവർക്ക് വേണം. അവർ മരമൊക്കെ പൊളിക്കും, നല്ല കടുപ്പാണ്. നമ്മൾ ഫസ്റ്റ് ഫാമിക്ക് കയറി വരുന്നിടത്തുള്ള ഫസ്റ്റ് ആടല്ലത്. ഇവന്റെ പേരെന്താണ്? ബീറ്റലാണ്, പഞ്ചാബ്. ഇവന് ഇപ്പോൾ ഒരു 3.5 വയസ്സ് പ്രായമായി. ഇവന് നമ്മളടുത്ത് വന്നിട്ട് 1 വർഷത്തിൻ്റെ അടുത്തായി ഏകദേശം. പിന്നെ ഇവരെ അകലം, കയ്യും കാലും വലുപ്പം, ഇവർക്കുള്ള പാല്, ഇത് ക്രോസിങ് നല്ല നമ്മളെ ക്രോസിങ് മുട്ടനാണ്. ഇതുമായിട്ട് മറ്റുള്ള വലിയ ബീറ്റിലുകളെ ക്രോസ് ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ. ഇവർക്ക് എന്തൊക്കെ ഫുഡാണ് കൊടുക്കാറ്? ഇവർക്ക് രാവിലെ മുട്ടന്മാർക്ക് മാത്രം സെപ്പറേറ്റ് ആയിട്ടുള്ള ഭക്ഷണമാണ്. അവർക്ക് രാവിലെ എന്നും 2 നേന്ത്രപ്പഴം കൊടുക്കും, വൈകിട്ട് ഓരോരോ നേന്ത്രപ്പഴം കൊടുക്കും. പിന്നെ ആഴ്ചയിൽ ഒരു മീനെണ്ണ, പിന്നെ നാടൻ മുട്ട, കാടമുട്ട ഇവിടെ മിക്സായിട്ട് അങ്ങനെ കൊടുക്കും. 3 വട്ടം. നമ്മൾ ശിരോഹി എന്ന് പറഞ്ഞാൽ ചീറ്റയുടെ ലുക്കല്ലേ? അയ്യോ, കടുപ്പാണ്. നല്ല ക്രോസിംഗ്, നല്ല മലബാറി ആടുകൾക്ക് ക്രോസ് ചെയ്താൽ നല്ല കുഞ്ഞുങ്ങളുണ്ടാവും അതിന്. നല്ല കുഞ്ഞുങ്ങൾ. പക്ഷെ അവൻ്റെ ബോഡി ലാംഗ്വേജ് അതാണ്. ഭയങ്കര ഭംഗിയാണല്ലോ കാണാൻ ആളെ. തീർച്ചയായിട്ടും. ഇവരൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേറെ എന്തെങ്കിലും ഫുഡ് ഉണ്ടോ അങ്ങനെ ക്വാളിറ്റി? ഇല്ല, അവർക്കുള്ള വിറ്റാമിൻസ് ഐറ്റങ്ങളാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അതിൽ അരിഷ്ടങ്ങളൊക്കെ ഉണ്ട്, അത് കൊടുക്കാം. നമ്മൾ ക്രോസിംഗ് മുട്ട നമുക്ക് ഡെയിലി 8, 9, 10, 15 ക്രോസിംഗ് ഒക്കെ കൂടുതൽ ഉണ്ടാവാറുണ്ട്. പല ഭാഗത്തും നമുക്ക് വരാറുണ്ട്. ഡയറക്റ്റായിട്ട് വിളിച്ച് ലൊക്കേഷനിൽ വരാറാണ്. അപ്പോൾ അവർക്ക് ക്രോസ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടാണ് വരുന്നത്. കാരണം നമ്മൾ ക്രോസ് ചെയ്ത് നമ്മളെ കുഞ്ഞുങ്ങൾ ഇവിടെയുള്ള മുട്ടന്മാർ പറഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടിട്ടാണ് നമ്മൾ മുട്ടന്മാരെ സെലക്ട് ചെയ്യുന്നത്. അത് 4 സൈഡുള്ള 4 ഭാഗങ്ങൾ, നല്ല ക്വാളിറ്റി ഉള്ള, നല്ല ആരോഗ്യമുള്ള, ഗ്രോത്ത് ഉള്ള കുഞ്ഞുങ്ങളാണ് നമ്മളെ മുട്ടന്മാർ കുഞ്ഞുങ്ങൾ. ആ ക്രോസ് ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾ. അപ്പോൾ മലബാരി ആടായാലും ഏതാട് ക്രോസ് ചെയ്യാൻ പോരുമ്പോഴും അവർക്കുള്ള ആ ആടിനനുസരിച്ചുള്ള കാര്യങ്ങൾ അതിനോട് കൂടെ ക്രോസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഭയങ്കര ഭംഗിയുള്ളൊരു ആടന്നെ കേട്ടോ. ഇതിന്റെ സൈഡ് വ്യൂ ആണ് ഒന്നും കൂടി കൂടുതൽ ഭംഗിയല്ലേ? അല്ല, ഇവരെ സൈഡ് വ്യൂയിലാണ് ഒന്നും കൂടി. പിന്നെ ചെവി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വലിയ ചെവി ഉള്ളത് എടുത്തില്ല. വലിയ ചെവിയുള്ള വേറെ ആടുകളുള്ള കാരണം ചെവി എടുത്തിട്ടില്ല. നമുക്ക് മലബാരിക്ക് ക്രോസ് ചെയ്യുമ്പോൾ ചെറിയ ചെവി, നല്ല മലബാരിയുടെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല രസമുള്ള കുഞ്ഞുങ്ങളുണ്ടാവും അല്ലേ?
ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആളുകൾ എന്തായാലും ചിലപ്പോൾ ആടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ടൊന്നും ഒരിക്കലും ഒരു ഫാമിംഗ് മേഖലയ്ക്ക് വരും. അതിനെപ്പറ്റി പഠിച്ചിട്ടേ വരാൻ പാടും. അപ്പോൾ വിളിച്ച് ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. തീർച്ചയായിട്ടും എന്തും തയ്യാറാണ്. വലുതായി വരണല്ലേ, എല്ലാവരും ആട് വേണമെന്നുള്ള ചിന്താഗതിയാണല്ലേ. അതിന് സൈക്കോളജി ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ദൈവം നിങ്ങൾക്കൊന്ന് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കുണ്ടാവും. അതെ, അത്രേ ഉള്ളൂ. അതിന് നമ്മൾ അസൂയപ്പെടല്ലേ വേണ്ടത്. അസൂയക്കാരോട് കൂടുതലുള്ളത് അതൊന്നും നടക്കൂല. എല്ലാം പോലെ എല്ലാവർക്കും കിട്ടട്ടെ, എന്താ അതിന് വരാനുള്ളത്? അതാണ് അതല്ല വിജയം. അല്ലാതെ ഇവിടെ ജാമാക്കലും അവിടെ എന്താ പറയാ അതാണ് ഇതാണെന്ന് പറഞ്ഞ് വെറുതെ ഇതൊന്നും പറഞ്ഞ് നടക്കലല്ലോ പണി. അതാണ് വേണ്ടത്, നയിച്ചിന്ന. അപ്പൊ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും ഒരു ഫാം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് 25 കുട്ടന്മാരുള്ള ഒരു സ്ഥലം കേരളത്തിൽ വേറില്ലല്ലേ? ഉള്ളവർക്ക് വരാം. അതെ, അത്രേ ഉള്ളൂ. പക്ഷെ നമുക്ക് എല്ലാത്തിനും കാണിച്ചില്ല, കുറച്ച് വെറൈറ്റീസ് നമുക്ക് കാണിച്ചോട്ടെ. വെച്ചാല് ഒന്നാമതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരാട് ക്രോസ് ചെയ്യാൻ വന്നാല് ഒരു തവണ ക്രോസ് ചെയ്ത് കഴിഞ്ഞാല് പിന്നെ ഞങ്ങളൊരു ഈ സ്വാഭാവികമായിട്ട് ചെയ്യാറ് ഒരു 15 മിനിറ്റ് മാറ്റിയിട്ട് അല്ലെങ്കിൽ 10 മിനിറ്റ് മാറ്റി സ്വാഭാവികമായിട്ട് ചെയ്യാറ്. നമുക്ക് അപ്പം തന്നെ അടുത്തൊരു മുട്ടനെ കൂടെ ക്രോസ് ചെയ്യാം. അപ്പോൾ 2 വെറൈറ്റി മുട്ടന്മാർ ക്രോസ് ചെയ്താൽ 2 ഐറ്റം കുഞ്ഞുങ്ങൾ ഇറങ്ങി കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് കർഷകർക്ക് ഒരു നല്ല ഉഷാറാണത്. അതായത് ഒരു ഐറ്റത്തിന് 2 ഐറ്റം ക്രോസ് ചെയ്യിപ്പിച്ചാൽ വെവ്വേറെ അടിപൊളി കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. ഇത് ഹൻസ കറാച്ചി ടച്ചുള്ള ആടാണ്. പക്ഷേ അവരൊക്കെ നമ്മൾ ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ 2 വയസ്സിന് മുകളിലുള്ള ആടുകൾ അവിടെ ക്രോസിങ്ങിന് നിർത്തുന്നത്. 2 വയസ്സിന് മുകളിലുള്ള ആടുകൾ ക്രോസ് ചെയ്താലാണ് പക്ക ക്വാളിറ്റി ഉള്ള ആടുകളെ നല്ല കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. അതായത് 2 വയസ്സിന് മേലുള്ള 2 വയസ്സ് ആവണം ആടുകൾക്ക് മിനിമം. അപ്പോൾ അതിൻ്റെ പവർ കാണാൻ പറ്റുന്നത്. ഇപ്പൊ തന്നെ പവർ കണ്ടിരുന്നു. ക്രോസിംഗ് ഭയങ്കര പബ്ലിസിറ്റിയാണ്. പല നാടുകളിൽ നിന്ന് ആടുകൾ ഡയറക്റ്റ് ആയിട്ട് ആളുകൾ മറ്റേ ലൊക്കേഷൻ മുഖാന്തരം നമ്മളെ ഫാമിലി വരുന്നുണ്ട്. ഡെയിലി ഒരു 12-13 ക്രോസിംഗ്, ഇന്നലെ ഉണ്ടായി 14 ക്രോസിംഗ് പല. അതിനുള്ള ആ മുട്ടനെ നമ്മളെ കണ്ട് ഉണ്ട്. വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ ക്രോസിംഗ് തീർച്ചയായും ക്രോസിംഗ് തന്നെ തീർച്ചയായും ഒരു നിർത്തി വളർത്താണെങ്കിൽ നല്ല ഉഷാറായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ആളുകൾ കൂടുതൽ നിർത്തൂല. കാരണം എന്താ വെച്ചാൽ ഇവർക്കുള്ള ഭക്ഷണം ഭയങ്കര ഹെവിയാണ്. അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കുന്ന ആളാണ്. പിന്നെ ഇവർക്ക് നല്ല വിറ്റാമിനും കാര്യങ്ങളും കൊടുക്കണം. വെറുതെ ക്രോസ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. ഇവരെ നമ്മളെ ബോഡി ബിൽഡർമാരാണ്. അപ്പോൾ ആ സെറ്റപ്പിൽ തന്നെ വരെ നോക്കണം. അത് പച്ചമരുന്ന് മുതൽ ആയുർവേദിക് മരുന്ന് മുതൽ എല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നോക്കി കറക്റ്റ് വര മരുന്നായാലും കറക്റ്റ് അതിൻ്റെ ഏതൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ടോ അതെല്ലാം കറക്റ്റ് ചെയ്യണം. അവരെ ഗ്രൂമിങ്, അവരെ വാഷിങ് ഒക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ നോക്കാം, എത്രയും മുട്ടന്മാരിവിടെ ഉണ്ടായിട്ട് ഏതെങ്കിലും സ്മെല്ലിങ് ഉണ്ടാവില്ല. അതിൻ്റെ വൃത്തി അതിൻ്റെ ക്വാളിറ്റിയാണ്. 15 ദിവസത്തിൽ ഞങ്ങൾ ഒരു മുട്ടനെ കുളിപ്പിക്കണം. നന്നായിട്ട് ഷാമ്പു ഉപയോഗിച്ച് തന്നെ കുളിപ്പിക്കും. തല നനയ്ക്കരുത്. തല പിന്നീട് ലാസ്റ്റ് നനഞ്ഞ മുണ്ടനെ തുടച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മളൊരു ഫാം വീഡിയോയിൽ ഏകദേശമൊക്കെ ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞില്ലേ. അതിന് എന്തെങ്കിലും ഉണ്ടെന്നില്ല ഇവരെ നമ്പർ നമ്മൾ കൊടുക്കും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? നമുക്ക് ഈ ഒരു വീഡിയോ അതിൻ്റെ പേരല്ലേ? ഓക്കെ, താങ്ക് യു.